ഹായ് ഗായ്സ്, ഇപ്പോൾ നമ്മളിന്നൊരു പുതിയ വീഡിയോയുമായി തിരിച്ചു വന്നിരിക്കുകയാണ്. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഓക്കെ സോ ഫസ്റ്റ് വീഡിയോ വിട്ടുപോകാൻ നല്ല എളുപ്പമാണ്, പക്ഷെ നമുക്ക് വിട്ടുപോകാൻ പറ്റുമോ? കളയണം, വിട്ട് കളയണം. സോ അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഇന്ന് നമ്മൾ ആരെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത് മനസ്സിലായിട്ടുണ്ടാകും. നിങ്ങളെല്ലാവരെയും പ്രിയപ്പെട്ട ആർജ്യൂ. ഇപ്പോൾ എൻ്റെ തന്നെ മലയാളത്തിൽ വെച്ച് നോക്കുകയാണെങ്കിൽ വൺ ഓഫ് ദി ബെസ്റ്റ് യൂട്യൂബറാണ് ആർജ്യൂ. ബട്ട് ഏറ്റവും എൻ്റെ ബെസ്റ്റ് യൂട്യൂബർ ആർജ്യൂ അല്ല, ആരാണെന്നല്ലേ, ക്യാച്ച് ക്രോ. സോ ഈ ലോക്ക്ഡൗൺ കാലത്താണെന്ന് തോന്നുന്നു ആർജ്യൂ ഇത്രക്കും പോപ്പുലാരിറ്റി നേടിയത്. ആർജ്യൂ തന്നെ പറയുന്നുണ്ട്, താൻ ആദ്യ കാലങ്ങളിലൊക്കെ വീഡിയോ നേരത്തൊക്കെ 246 വ്യൂസ് അതൊക്കെ കിട്ടാറുള്ളൂ എന്നായിരുന്നു. ബട്ട് എല്ലാ യൂട്യൂബേഴ്സും അങ്ങനെയൊക്കെ തന്നെയാണ്. സോ നമുക്കൊരു വീഡിയോ നോക്കാം. നമ്മളിപ്പോൾ ഗൂഗിൾ ജസ്റ്റ് കയറി വിക്കിപീഡിയ എടുത്തിട്ട് ഹൂ ഈസ് ആർജ്യൂ എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ നമ്മൾ നേരത്തെ കണ്ടത് സംഭവം തന്നെ. നമുക്കൊക്കെ വിട്ടു കളയാൻ പറ്റുമോ? കളയണം, വിട്ടു കളയണം. അതായത് അർജുവിൻ്റെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു ഡയലോഗാണ്, വിട്ട് കളയണം. അതാണ് വളരെ നല്ലൊരു അഡ്വൈസാണ്. സോ നമുക്കങ്ങനെ തന്നെയാണ് പറയാനുള്ളത്. ഒരു വ്യക്തി നമ്മളെ വിട്ട് കളഞ്ഞു കഴിഞ്ഞാൽ വിട്ട് കളയണം, അല്ലാതെ ലൈനിനെ പറ്റി പിന്നെയും പോകരുത്. ഓക്കെ. പിന്നെ ഈ അടുത്ത് ഇവൻ ഏതോ ഒരു വീഡിയോ കൂടെ, ഒരു കമ്പനിയുടെ വീഡിയോ കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. മാസത്തിലടക്കം പോയി പണിയെടുക്കടാ, പോയി പണിയെടുത്ത് ജീവിക്കും, അല്ലെങ്കിൽ നീ. പിന്നെ ഇതെന്താ, ദിസ് ഈസ് എ യൂട്യൂബർ. യൂട്യൂബ് എന്ന് വെച്ചാൽ എന്താ, ഒരു ക്രിയേറ്റിവിറ്റി ഒന്നും ഇല്ലാത്തവരൊന്നും ചെയ്യാൻ പറ്റുന്ന സംഭവമാണോ? പിന്നെ എന്തൊക്കെയാണ് പറയുന്നത്, പണിയെടുക്കാനോ? സോ നമുക്ക് ബാക്കി കാണാം. പണിയെടുത്ത് ജീവിക്കും, അല്ലെങ്കിൽ നീ. ആഡാണോ ഉദ്ദേശിക്കുന്നത്? പെയ്ഡ് ആഡ്, പെയ്ഡ് പ്രൊമോഷൻ ആണ് ഉദ്ദേശിക്കുന്നത്? പെയ്ഡ് പ്രൊമോഷൻ ആണ് ഉദ്ദേശിച്ചതെങ്കിൽ എനിക്ക് വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. സോ പുള്ളിയുടെ ഒരു എന്താ പറയുക, കഴിവ് ഇതൊന്ന് വേറെ തന്നെയാണ്. അസൂയപ്പെട്ടിട്ടൊന്നും കാര്യമില്ല. പെയ്ഡ് പ്രൊമോഷൻ ആണ് ഉദ്ദേശിച്ചതെങ്കിൽ എനിക്ക് വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. നമ്മളെല്ലാവരും ഓൺലൈൻ ഷോപ്പിംഗ് സെറ്റായ ആമസോൺ, ഫ്ലിപ്കാർട്ട്, മിന്ത്ര എന്നൊക്കെ ഷോപ്പ് ചെയ്യുന്ന ആൾക്കാരല്ല. സോ ഇനി ഓരോ ബിൽ പേയ്മെൻറ്റ് ആർ റീചാർജിൽ നന്നായിട്ട് സേവ് ചെയ്യണമെങ്കിൽ നമ്മൾ യൂസ് ചെയ്യാണ്ടിരിക്കേണ്ട ഒരു ആപ്പാണ് ഇന്ത്യാസ് ബിഗ്. ഇവൻ അപ്ലോഡ് ചെയ്യുക, പൈസ ഉണ്ടാക്കാൻ വലിയ ആളാവാം. സോ ബ്രോ, ഇത് കണ്ടോ, ഞാൻ വീഡിയോയും ചെയ്തു, അതിൻ്റെ ഇടെ ആഡും കയറ്റി പൈസ ഉണ്ടാക്കി. ആ എക്സ്പ്രഷൻ ശരിക്കും എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായമാണ്. എനിക്ക് തോന്നുന്നു അർജുനെ ഇത്രയധികം മലയാളികളുടെ ഹൃദയത്തിലേക്ക് എത്തിച്ചത് മേ ബി. പിന്നെ ഒരു ടൈം ഇൻസ്റ്റാഗ്രാം, നിങ്ങളെല്ലാവരും ഇൻസ്റ്റാഗ്രാമിൽ ജീവിക്കുന്നവരാണെന്ന് എനിക്കറിയാം. റീൽസിനെ കീഴടക്കിക്കൊണ്ടിരുന്ന ഒരു വിഷയമായിരുന്നു ഗസ് മൈ ഏജ്. അതിൽ പലരുടെയും ഇങ്ങനെ ചെയ്യും, ഇങ്ങനെ ആ സംഭവം തന്നെ. അതായത് ഒരു നേരം ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ള സംഭവമായിരുന്നു. ബട്ട് ഇതൊക്കെ വെച്ച് ഒരു കണ്ടന്റ് ഉണ്ടാക്കുവാൻ, സോ ശരിക്കും മച്ചാനെ സമ്മതിക്കേണ്ടതുണ്ട്. ഇവിടെ കണ്ടുപരിച്ച ഹെലൻ ഓഫ് സ്പാർട്ട ആയിരുന്നു ഇത്. ഇതെല്ലാം പരിചിതമായ മുഖങ്ങളാണല്ലോ ഇന്ന് വരുന്നത്. ഓക്കെ, ഗസ് മൈ ഏജ് 20. എന്തെങ്കിലുമൊക്കെ ഒന്ന് കാണിക്കേ. 20 ഓക്കെ, ഞാൻ 20 പോകുന്നു.
23 വയസ്സല്ലേ? 23. ഇപ്പം എന്താ കൂട്ടി പറയുകയാണോ? സാധാരണ എല്ലാവരും 14, 15 അങ്ങനെ കുറച്ച് പറയാറാണ്. ഇപ്പോഴത്തെ കൂട്ടി പറയുകയാണെന്ന് തോന്നുന്നു. സോ എന്തൊക്കെ പറഞ്ഞാലും കണ്ടൻറ് ക്രിയേറ്റിംഗ് ഇതൊരു വലിയ മേഖല തന്നെയാണ്. കാരണം ഇതിലൊക്കെ കണ്ടൻറ് ഉണ്ടാക്കുവാൻ കഴിയുമെന്ന് പക്ഷേ ആരും വിചാരിച്ചിട്ടുണ്ടാവില്ല. ബട്ട് ഓക്കെ, സോ നെക്സ്റ്റ് വീഡിയോ. നമ്മുടെ മലയാളത്തിലെ നമ്മുടെ യൂട്യൂബേഴ്സിന്, നമ്മുടെ ഇവിടുത്തെ യൂട്യൂബേഴ്സിനൊക്കെ റോസ്റ്റ് ചെയ്യാണ്ട് വേറെ ഓപ്ഷൻ ഇല്ല. ഞാൻ അവരെ ഒന്നും പറയുന്നില്ല, ഞാൻ അവരെ കമൻറ്റ് ഇട്ട് റോസ്റ്റ് ചെയ്യും. അമ്മേ മിണ്ടല്ലേ അമ്മേ. അവരെ കമൻറ്റ് ഇട്ട് റോസ്റ്റ് ചെയ്യും. വെറൈറ്റി ടൈപ്പ് ഓഫ് റോസ്റ്റിംഗ്. ഓക്കെ, കാർത്തിക് സൂര്യ. കാർത്തിക് സൂര്യ. അപ്പം നമുക്ക് ഇതൊക്കെയാണ് ഇന്ന് നമ്മുടെ അർജു മച്ചാനെ കുറിച്ച് പറയാനുള്ളത്. സോ നമ്മൾ നെക്സ്റ്റ് വീഡിയോയുമായി അടുത്ത ആഴ്ച വരുന്നതാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ. ഞാൻ എൻ്റെ 2 വാച്ച് കിട്ടിയേ. ഓ, ശത്രുവിൻ്റെ നേരം കുറിക്കാം. ഓക്കെ, ഇത് കാണുന്നവരെ ബൈ.